السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسول الله، أما بعد. കെ ഉമർ മൗലവിയുടെ ഓർമ്മകളുടെ തീരത്ത് എന്ന പുസ്തകത്തിൽ നിന്നും. സമ്മേളനത്തിന് അനുമതി ലഭിച്ചു. രണ്ടാം ദിവസം വെള്ളിയാഴ്ച സമ്മേളന നഗരിയിൽ ജുമാ നമസ്കാരം തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാർ മിഷണറികളുടെ സൂക്ഷ്മ വലയത്തിലാണ് സമ്മേളനം. വ്യാഴാഴ്ച രാത്രി KP യുടെ ഒരു ദൗത്യവുമായി കെ എൻ ഇബ്രാഹിം മൗലവി എന്നെ തേടി വന്നു. ജുമാ ഖുതുബ ഞാൻ നടത്തണം, അതിന് എന്നെ സമ്മതിപ്പിക്കാൻ KNEA ഏൽപ്പിച്ചിരിക്കുന്നു. പ്രക്ഷുബ്ധ സങ്കീർണ സാഹചര്യത്തിൽ അതിപ്രധാനമായ ഈ ഭാരം ഞാൻ ഏൽക്കണമത്രേ. നേതൃത്വത്തിന് എന്നും ഒരു ശല്യമായ എന്നെ സംഘടനാ തലത്തിൽ നിന്നും ദൂരെ നിർത്തിയിരിക്കുകയാണെന്ന് എൻ്റെ ശത്രുക്കൾ വമ്പിച്ച പ്രചരണവേല നടത്തിക്കൊണ്ടിരുന്ന ഒരു സന്ദർഭം. അപ്പോൾ ഈ പൊട്ടിത്തെറിച്ചവനെ തികഞ്ഞ ഔദ്യോഗികത വെളിവാക്കപ്പെടുന്ന ഒരു കൃത്യനിർവഹണത്തിന് KP നിയോഗിക്കുകയോ? ഞാൻ ശരിക്കും ഭയന്നു. വികാരവിവശനായി പ്രതിഭാസമ്പന്നനായ ആ നേതാവിൻ്റെ മനസ്സിൽ എന്നെ എത്ര ആഴത്തിൽ കുടിയിരുത്തിയിരിക്കുന്നുവെന്ന് അന്ന് ഞാൻ അറിഞ്ഞു. എൻ്റെ ആദർശവീതിയിലെ നീണ്ട കാലയളവിൽ ഹൃദയത്തെ മതിച്ച അപൂർവ സ്മരണകളിൽ ഒന്നായി ആ സംഭവം ജീവിക്കുന്നു. ലക്ഷത്തോളം വരുന്ന ആ മഹാസദസ്സിൽ അധികാരികളുടെ വിവിധ ഗ്രൂപ്പുകൾ കുറിപ്പുകൾ എടുക്കാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ ഞാൻ ഖുതുബ നടത്തി, നമസ്കാരത്തിന് നേതൃത്വം നൽകി. എൻ്റെ മനസ്സിൻ്റെ ആശ്വാസത്തിന് വേണ്ടി എൻ്റെ സഹചാരി AA ഹമീദുമായി ഖുതുബയിലെ വിഷയത്തെക്കുറിച്ച് ഒരഭിപ്രായം ആരാഞ്ഞിരുന്നു. ഒന്നാം ഖുതുബ പരലോക വിശ്വാസത്തെക്കുറിച്ചായിരിക്കണമെന്ന് ഞാൻ സ്വയം നിശ്ചയിച്ചിരുന്നു. രണ്ടാം ഖുതുബയുടെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ, നിശ്ചയമില്ലായ്മ എന്ന് പറയാം. രണ്ടാം ഖുതുബ സമ്മേളന പ്രമേയമായ മതം മനുഷ്യ സൗഹാർദ്ദത്തിന് എന്നായാലോ ഹമീദ് അഭിപ്രായപ്പെട്ടു. എനിക്കത് നന്നെ ബോധിച്ചു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയമായതിനാൽ അതിൻ്റെ ചേരുവകൾ ഞങ്ങൾ ചർച്ച ചെയ്ത് തന്നെ തീരുമാനിച്ചു. KP അടക്കമുള്ള എൻ്റെ നേതാക്കൾ എൻ്റെ മുമ്പിലിരുന്ന് ഖുതുബ കേട്ടു. എൻ്റെ പിന്നിൽ അണിനിരന്ന് നമസ്കരിച്ചു. ഈ അസുലഭ ഭാഗ്യം ഞാൻ മറക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ എല്ലാം സംതൃപ്തമായി. എന്നോട് ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാൻ, എന്നിൽ ഇങ്ങനെ വിശ്വാസം അർപ്പിക്കാൻ KP മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. നിസ്വാർത്ഥത, നിഷ്കളങ്കത, ത്യാഗബോധം, വിനയം, സഹനശക്തി തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ സൽഗുണങ്ങൾക്ക് പ്രതിഫലം നൽകാൻ KPയെ അള്ളാഹു മടക്കി വിളിച്ചു. ശാന്തമായ ആത്മാവേ, എൻ്റെ നല്ല അടിയാറുകളുടെ കൂട്ടത്തിൽ പ്രവേശിക്കൂ എന്ന റബ്ബിൻ്റെ അനുമോദനവും സ്വീകരണവും മഹാനവർഗൾക്ക് ലഭിച്ചിരിക്കുമെന്ന് നമുക്ക് ആശിക്കാം. അങ്ങനെ ഏറ്റവും പ്രിയപ്പെട്ട പ്രവാചകരോടും കൂട്ടുകാരോടും വക്ക മൗലവി, KMൗലവി, MCC മൗലവി, ഷെയ്ഖ് മൗലവി, ജമാലുദ്ദീൻ മൗലവി, സെയ്ദ് മൗലവി, അലവി മൗലവി, അമാനി മൗലവി, ഡോക്ടർ ഉസ്മാൻ സാഹിബ് മുതലായവരുടെ കൂടെയും സഹവസിക്കുവാൻ അള്ളാഹു അദ്ദേഹത്തിന് സൗഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. ഈ സാധുവിനും ആ സഹവാസം ലഭിക്കണമെന്നത് അടങ്ങാത്ത മോഹമാണ്. അള്ളാഹുവെ കനിയണമേ. ഒരു അറബി കവിതയിൽ നിന്ന് രണ്ട് വരികൾ. മനുഷ്യ, നീ കരയുകയും ആളുകൾ സന്തോഷിച്ച് ചിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലായിരുന്നല്ലോ നിന്റെ മാതാവ് നിന്നെ പ്രസവിച്ചത്. എന്നാൽ നിന്റെ മരണവേളയിൽ ആളുകൾ കരയുന്ന സന്ദർഭത്തിൽ നീ ചിരിക്കുന്നവൻ ആയിരിക്കുവാൻ അധ്വാനിക്കുക. ഭക്തനും ഗുണസമ്പന്നനുമായ നമ്മുടെ പ്രിയപ്പെട്ട KPയുടെ മരണം മേൽപ്പറഞ്ഞ അവസ്ഥയിൽ ആയിരിക്കുമെന്ന് ആശിക്കാം. കേരളത്തിലും ഇന്ത്യയിലും അറബ് നാടുകളിലുമുള്ള സലഫികൾ KPയുടെ മരണത്തിൽ ദുഃഖിക്കുന്നു. നമ്മളെപ്പോലെ ഈ മഹാവേദനയ്ക്ക് അള്ളാഹു പ്രത്യേക പ്രതിഫലം നൽകട്ടെ. അദ്ദേഹത്തെക്കാൾ ഉത്തമനായ ഒരാളെ പകരം തരട്ടെ. ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ പ്രവാചകൻ സല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ തത്തുല്യമായ ഒരാളെ ഞാൻ ഇപ്പോൾ കാണുന്നില്ല. അള്ളാഹുവിൽ ശരണം. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം സൽ സബീറിൻ്റെ പശ്ചാത്തലമാണ്. ഓർമ്മകൾ ചിതറി പലയിടത്തേക്കും സഞ്ചരിച്ചു. ഓർമ്മകൾ അയവിറക്കുമ്പോൾ വികാരങ്ങൾ വിചാരങ്ങളെ മറികടക്കുന്നത് സ്വാഭാവികമാണ്. മനുഷ്യ മനസ്സിൻ്റെ ചില ദൗർബല്യങ്ങൾ. 1971 ഫെബ്രുവരിയിൽ ത്രൈമാസികയെ ആരംഭിച്ച സൽസബയിൽ 72 ജനുവരി മുതൽ
മാസികയായി പുരോഗമിച്ചു. വരിക്കാരും വായനക്കാരും വർദ്ധിക്കുകയും സഹായ സഹകരണങ്ങൾ ഏറിവരികയും പണ്ഡിതന്മാരും നേതാക്കളും ബുദ്ധിജീവികളും ആശംസകൾ കൊണ്ട് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തപ്പോൾ മതപ്രചാരണ രംഗത്തെ ഒരാവശ്യ ഘടകമായി സൽസബീൽ രൂപാന്തരപ്പെട്ടിരുന്നു എന്ന് ബോധ്യമായി. സാധാരണ പത്രശൈലിയിൽ നിന്നും വ്യത്യസ്തമായ ഒരു വഴിത്തിരിവായും ഇതിന് കാരണമായിട്ടുണ്ടാകാം. ആദർശ ശത്രുക്കൾ പ്രസ്ഥാനങ്ങളായാലും വ്യക്തികളായാലും അവരെ നേരിടുമ്പോൾ മുറിവേൽപ്പിക്കാതെ പൗഡർ പൂശുന്ന ശൈലിയിൽ വിമർശിക്കുന്നത് പ്രതിപക്ഷ ബഹുമാനത്തിൻ്റെ സാംസ്കാരിക രൂപമാണെന്ന് പൊതുവെ ഗണിക്കപ്പെടുന്നത് കാണാം. അല്ലെന്ന് ഞാൻ പറയുന്നില്ല. നാം കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൻ്റെ ഗുരുതരാവസ്ഥയും പ്രാധാന്യവും വായനക്കാരുടെ മനസ്സിൽ ഏൽപ്പിക്കുവാൻ പലപ്പോഴും ഈ ശൈലി കൊണ്ട് സാധ്യമാകാറില്ല. ഒരു വായിച്ചു തള്ളൽ മാത്രം, എന്തോ ചിലറ അഭിപ്രായ അന്തരങ്ങളുണ്ടെന്നുള്ള ഒരു തോന്നൽ മാത്രം. എന്നാൽ ഞാൻ ധരിക്കുന്നത് മറ്റൊന്നാണ്. വിമർശനത്തിൻ്റെ മൂർച്ച കുറക്കുന്നതും സോപ്പിംഗ് ശൈലിയും പ്രതിപക്ഷ ബഹുമാനമാകുന്നില്ല. രചനയും ഒരു ജിഹാദാണ്, മനുഷ്യ മനസ്സുകളോടുള്ള ജിഹാദ്, ആദർശ ശത്രുവിനോടുള്ള യുദ്ധം എന്ന സാരവും ഇതിലുണ്ട്. അപ്പോൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിഷയത്തിൻ്റെ മർമ്മം വായനക്കാർക്ക് നൽകുകയും രൂക്ഷമായ ശൈലിയിൽ എതിരാളിയെ മുറിവേൽപ്പിക്കുകയും വേണം. വായനക്കാരുടെ ചിന്തയെ കുലുക്കുകയും എതിരാളിയെ ക്ഷീണിപ്പിക്കുകയും വേണം. ചിലപ്പോൾ അദ്ദേഹം രോഷാകുലനായേക്കാം. അധികവും അനുഭവം അങ്ങനെയാണ്. താൻ ആക്രമിക്കപ്പെട്ടു എന്ന ധാരണയിൽ നേരിടാനൊരുങ്ങുമ്പോൾ വികാരം മാത്രമേ കൈമുതലായി എടുക്കുകയുള്ളൂ. വിഷയബന്ധിതമായി നേരിടുകയും തെളിവുകൾ നിരത്തി വിജയിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിന് പകരം വിമർശകനെ വ്യക്തിപരമായി തേജോവധം ചെയ്യാൻ ആയുധമേന്തും. അങ്ങനെ അയാളുടെ അഥവാ അവരുടെ മൂല്യച്യുതി മുഖം മൂടി മാറ്റി വെളിയിൽ വരികയും ചെയ്യും. ഇതുമൂലം പ്രതിപക്ഷ ബഹുമാനമെന്ന സത്ത രണ്ടിടത്തും ചോർന്നു പോകുന്നു.